ಸಹಕಾರಿ ಸಂಘ ಬ್ಯಾಂಕ್ಗಳು ಕ್ರಿಯಾತ್ಮಕವಾಗಿ ಇನ್ನಷ್ಟು ಜನರ ಹತ್ತಿರ ಸಾಗಬೇಕಾಗಿದೆ. ಈ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಸಹಕಾರ ಬ್ಯಾಂಕ್ಗಳು ಜನರ ಹೃದಯದಲ್ಲಿ ಸ್ಥಾನ ಭದ್ರಗೊಳಿಸಬೇಕು ಎಂದು ಸಹಕಾರಿ ಸಂಘಗಳ ಜಾಯಿಂಟ್ ರಿಜಿಸ್ಟ್ರಾರ್ ವಿ ಮೊಹಮ್ಮದ್ ನೌಶಾದ್ ಅವರು ಹೇಳಿದರು. ಅವರು ಮಜಿಬೈಲು ಸಹಕಾರಿ ಬ್ಯಾಂಕ್ನ ಸಭಾಂಗಣದಲ್ಲಿ ಜರುಗಿದ ಸಹಕಾರಿ ಸಪ್ತಾಹದ ಸೆಮಿನಾರ್ ಉದ್ಘಾಟಿಸಿ ಮಾತನಾಡಿದರು. ಮಹಿಳೆಯರು ಸಹಕಾರಿ ಸಂಘಗಳಲ್ಲಿ ಸ್ವಯಂ ಸ್ಫೂರ್ತಿಯಿಂದ ತೊಡಗಿಸಿಕೊಂಡು ಸಮಾಜದ ಮುಖ್ಯ ವಾಹಿನಿಯಲ್ಲಿ ಮಿಂಚಬೇಕಾದ ಕಾಲ ಸನ್ನಿಹಿತವಾಗಿದೆ ಎಂಬುದಾಗಿ ಹೇಳಿದರು. സഹകരണ മനോഭാവം പുലർത്തുമ്പോഴും അതൊരു പോസിറ്റീവായ കാര്യത്തിനായിരുന്നു, അവന്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ടായിരുന്നു. സഹകരണം വന്നപ്പോൾ ഒറ്റക്ക് പൊരുതാൻ സാധ്യമാവാത്തവരുടെ, ഞാൻ ആ പ്രയോഗം ഒന്നുകൂടെ ആവർത്തിച്ച് പറയാം, ഒറ്റക്ക് പൊരുതാൻ സാധ്യമാവാത്തവരുടെ ഒരു കൂട്ടായ്മയാണ് സഹകരണം. മുകേഷ് അംബാനി എന്നുള്ളതോ അനിൽ അംബാനി ഏതെങ്കിലും ഒരു സഹകരണ സ്ഥാപനത്തിലെ മെമ്പറാണെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എന്തേ അവർക്കൊന്നും വേണ്ടത്? മുകേഷ് അംബാനിക്കും അനിൽ അംബാനിക്കും നുസ്ലി വാഡിയക്കും ഗോയലിനും ബിർളക്കും ഉള്ളതല്ല ഇത്. ഒറ്റക്ക് നിന്നാൽ സാധ്യമാവാത്ത ആളുകൾ ഒരുമിച്ച് നിന്നാൽ ഒരു നുസ്ലി വാഡി അല്ലെങ്കിൽ ഒരു അംബാനിയേക്കാൾ അപ്പുറത്തേക്ക് നമുക്ക് എത്താൻ കഴിയും എന്ന് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്, അല്ലേ? ഇന്ത്യയിലെ കർഷക ക്ഷേമത്തില് തൽപരരായ ആളുകൾ ചേർന്നിട്ട് ഇഫ്കോ എന്ന് പറയുന്ന ഒരു സഹകരണ പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടില്ലേ? ഇന്ത്യൻ ഫാർമേഴ്സ് ഫെർട്ടിലൈസേഴ്സ് കോഓപ്പറേറ്റീവ് ಸೊಸೈಟಿ. ಬ್ಯಾಂಕ್ನ ಉಪಾಧ್ಯಕ್ಷ ಮಮ್ಮುಂಜಿ ಹಾಜಿ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ವೇದಿಕೆಯಲ್ಲಿ ಕೆ ಮುರಳೀಧರ, ಜಯಚಂದ್ರ, ಬಿವಿ ರಾಜನ್, ದಿವಾಕರ್, ಸಂಜೀವ ಶೆಟ್ಟಿ, ಸುನಿಲ್ ಕುಮಾರ್ ಮೊದಲಾದವರು ಉಪಸ್ಥಿತರಿದ್ದರು.